everyone, thank you so much for joining us today. We are glad that you are here with us to spend some time in worship. Let's give our highest praise to God. Let's thank Him. Let's bless His holy name. Please join us. Arumilla, kirtikum ya.
are my only hope. You are my only strength. Lord, there's nothing else left, Lord Father God. We ask you, Lord Father God, this day, come down, Lord Father God. We ask you, Lord, in the presence of our enemies, Lord, you will raise up a flag that is victory, Lord Father God. We ask you, we praise you, we praise your mighty name, Lord. Lord, everything around us, Lord, is surrounding us, Lord Father, more tighter and tighter. And we ask, Lord, today you will come down for us. You unravel me with a melody, you surround me with a song of deliverance from my enemies, till all my fears are gone. I'm no longer a slave to fear. A child of God, I'm no longer afraid of fear. I am a child of God. From my mother's womb, you have chosen me. Love has called my name. I've been born again into your family. Your blood flows through my veins. I'm no longer a slave to fear. I am a child of God. I'm no longer a child of God. I'm no longer a slave to fear. I am a child of God. Take away every doubt, every fear.
every sickness, Lord, Father God, and bring deliverance into our lives, Lord. I pray for the servant who's going to bring your word for us tonight, Lord Father. Bless him and open our hearts that we may receive it fully. In Jesus' mighty name we pray. Amen. Greetings to everyone. What a wonderful time it is that we have once again to come into the presence of God and to learn from the Word of God. ഇപ്രകാരം ഒരിക്കൽ കൂടി ദൈവസന്നിധിയിൽ അരിപ്പാനും ദൈവവചനത്തിൽ നിന്ന് പഠിക്കുവാൻ ധ്യാനിക്കുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തെ ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് രാത്രിയിലത്തെ വചന ധ്യാനത്തിനായി, വചന പഠനത്തിനായി നമുക്ക് നമ്മുടെ ശ്രദ്ധയെ എഫേസർ കേതൽ ലേഖനത്തിലേക്ക് നമുക്ക് തിരിക്കാം. എഫേസർ കേതൽ ലേഖനം പൗലോസിനാൽ രചിക്കപ്പെട്ട ഈ ഒരു ലേഖനം, ഇറ്റ്സ് കൺസിഡേർഡ് ആസ് എ യൂണിവേഴ്സൽ ലെറ്റർ ഓർ എ സർക്കുലർ ലെറ്റർ. Though it was written for the church in Ephesus, yet it's considered to be read even in the churches in Colossae, Laodicea, and the other churches within the area. This letter is even considered as the queen of Paul's epistles. Paulos-inte lekhanangalile rajni ennu Ephesians-inte lekhanam ariyappedarundu. Within this epistle, there are many wonderful ideas and instructions and teachings that Paul puts it together in this epistle. And not just that, some of these wonderful ideas and teachings keeps on repeating within the epistle and within Paul's other prison epistles as well. ee oru lekhanathil manoharamaya aashagalum chindagalum paulosinte upadeshangalum padippirigalum mathramalla chala upadeshangal veendum veendum aavarthinathayittu namukku kaanuvan sadhikkum. ee oru lekhanathil mathramalla epheser kethil lekhanathilde aashagal mattu karagraha lekhanathil polum namukku kaanuvan sadhikkum. ആകയാൽ ഇന്ന് രാത്രികാലം അതിൽ ഒരു ആശയം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ചിന്തിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആൻഡ് ഫോർ ദാറ്റ് ലെറ്റ്സ് ടേൺ ആ അറ്റൻഷൻ ടു ദ ബുക്ക് ഓഫ് എഫേഷ്യൻസ്. ആൻഡ് ഐ ഹാവ് ടൈറ്റിൽഡ് ഇറ്റ് ആസ് ലേണിംഗ് ടു വാക്ക്. ലേണിംഗ് ടു വാക്ക്. ലെറ്റ്സ് ബി ഇൻ ആൻ ആറ്റിറ്റ്യൂഡ് ഓഫ് പ്രയർ ആസ് വി മെഡിറ്റേറ്റ് ഓൺ ദ വേർഡ് ഓഫ് ഗോഡ്. ഈ ലോകത്ത് ഏതെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ, വെൻ എ ബേബി ഈസ് ബോൺ ഇൻ ടു ദിസ് വേൾഡ്, ദ ബേബി ഡസൻറ് come to the world with full knowledge on how to stand upright and to walk steady on a straight line. The baby first lies down and then it learns to go upside down, and slowly it will learn how to crawl, and then slowly it will try to stand holding on to some objects, and learn later on while holding itself it will learn how to make a few steps, and then one day it will leave all those hold and it will make one step and it will fall again. It will try to get up and make another few more step. And you know what, when the baby does all these things, the parents are filled with joy and happiness and gladness to see that. We might pick up our phone and take pictures and videos of the first step made by the baby. You know what? And even sometimes we go a little bit back and we call them, come, come, come. And we want to see them, to see them making those little baby steps. And we record all that and we enjoy seeing the baby's baby steps. Let me tell you, if in this world, if parents find so much joy seeing their child make those baby steps, how much more will our Heavenly Father find delight when His children makes spiritual steps. Amen. Hallelujah. ഈ ലോകത്ത് കുഞ്ഞുങ്ങൾ ചെറിയ ചുവട് വെച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ എന്തുമാത്രം മാതാപിതാക്കളുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കുമോ, അതിലും ഉപരിയാണ് നമ്മുടെ സ്വർഗസ്ഥനായ ദൈവം തൻ്റെ മക്കളായ നാം ആത്മീയത്തിൽ ഓരോ ചുവടുകൾ മുൻപോട്ട് വെക്കുമ്പോഴും. ഹല്ലേലൂയ്യ. ആകയാൽ എഫേസ്യർക്കെഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് അനേക പ്രാവശ്യം വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന ഒരു ആശയമാണ് നമ്മുടെ നടപ്പിനെ പറ്റി. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ എപ്രകാരമായിരിക്കണം നമ്മുടെ നടപ്പ് എന്ന് ഉള്ളതിനെ പറ്റി അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്കെതിരെ ലേഖനത്തിൽ വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന ഒരു ആശയമാണ്. ഓക്കെ, നൗ ലെറ്റ്സ് ലുക്ക് അറ്റ് കപ്പിൾ ഓഫ് ദം. എൻ്റെ വചന ധ്യാനത്തിൽ എഫേസ്യർക്കെതിരെ ലേഖനം ഞാൻ വായിച്ചു വന്നപ്പോൾ അഞ്ച് തരത്തിലുള്ള നടപ്പാണ് ഞാൻ അവിടെ കാണാൻ സാധിച്ചത്. അപ്പോസ്തലനായ പൗലോസ് അഞ്ച് വ്യത്യസ്ത തരത്തിലുള്ള നടപ്പിനെ പറ്റി എഫേസ്യർക്കെതിരെ ലേഖനത്തിൽ വീണ്ടും വീണ്ടും പരാമർശിക്കുന്നുണ്ട്. ഇൻ ദ ബുക്ക് ഓഫ് എഫേഷ്യൻസ് പോൾ മെൻഷൻസ് അബൌട്ട് 5 ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് വാക്ക്. ആൻഡ് ഐ വുഡ് ലൈക്ക് ടു ഷെയർ വിത്ത് യു ഈച്ച് വൺ ഓഫ് ദം. ആൻഡ് ലെറ്റ്സ് ലുക്ക് ഇൻ ടു ഇൻ ഡെപ്ത് വാട്ട് ഈച്ച് വാക്ക് മീൻസ് ആൻഡ് ആനലൈസ് വിത്ത് ഇൻ ഔർസെൽഫ്.
Am I walking accordingly? Is there some difference that I need to bring in my life? If so, how can I do it? Let's analyze each one of them. Number one is a dead walk. Onamadai maricha oru nadapp, a dead walk. Ephesians chapter 2 and verse 1 to 10 speaks about that. Ephesians lekhanam randam adhyayam 1 mudal 10 vareyulla vakyangale ipragaramulla oru nadappine pattiyana avada parayunnathu. Nam orikkal paapathilum adhikramathilum nam marichavarayirunnu. We were once dead to sin and trespasses, and being dead we walked in it. Marichavaraya nam paapathilum adhikramathilum marichavaraya നാം അതിൽ നടന്നുകൊണ്ടേയിരുന്നു. ആ മരിച്ച അവസ്ഥയിൽ നാം നടന്നുകൊണ്ടേയിരുന്നു, എ ഡെഡ് വാക്ക്. പക്ഷേ ഈ ഒരു മരിച്ച നടപ്പിന് ചില പ്രത്യേകതകളുണ്ട്. ഈ ഒരു മരിച്ച അവസ്ഥയിൽ നടക്കുന്നതിന് ചില ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, ചില പ്രത്യേകതകളുണ്ട്. You know what? This walk follows the course of world or the power of air and the spirit of this world, which means Satan. ee maricha avasthayil nadakkumbol nam logapragaramai pishajinte kalpana pragaram pishajinte agraha pragaramayirunnu nam nadannirunnathu. maricha avasthayil nadakkumbol pishajinte agraha pragaram nam nadakkum. When you walk in dead, you show disobedience. maricha avasthayil nadakkumbol നമ്മുടെ ഉള്ളിൽ ഡിസോബീഡിയൻസ് പുറത്തു കാണിക്കും. When you walked in dead, you lived in the passion of flesh and mind. ജഡത്തിന്റെയും മനസ്സിന്റെയും ആഗ്രഹപ്രകാരമായിരിക്കും മരിച്ച ഒരു വ്യക്തിയുടെ നടപ്പ്. മരിച്ച ഈ നടപ്പിന്റെ പ്രത്യേകത, ഒന്നാമതായി, യു വാക്ക് അക്കോർഡിംഗ് ടു ദ പ്ലാൻ ഓർ വാക്ക് അക്കോർഡിംഗ് ടു ദ കോഴ്സ് ഓഫ് ദിസ് വേൾഡ് ഓർ ദ ഡെവിൾ. നമ്പർ ടു, വെൻ യു ആർ ഡെഡ് വാക്ക്, യു വാക്ക് ഇൻ ഡിസോബീഡിയൻസ്. ആൻഡ് നമ്പർ ത്രീ, വെൻ യു വാക്ക് ആസ് ഡെഡ്, യു ഹാവ് ദ പാഷൻ ഓഫ് ഫ്ലഷ് ആൻഡ് മൈൻഡ്. ഈ ഒരു നടപ്പിനെ പറ്റി പൗലോസ് ഇത് പറഞ്ഞിട്ട് അവിടം കൊണ്ട് അവസാനിപ്പിച്ചിട്ട് പിന്നെ തുടരുകയല്ല, പക്ഷെ പൗലോസ് ഇതിനൊരു പ്രതിവിധി പറയുന്നുണ്ട്. പൗലോസ് ഇത് തുടർന്ന് പറയുകയാണ്, നാം എല്ലാവരും ഒരു മരിച്ച അവസ്ഥയിൽ നടക്കുകയാണ്. നാം എത്ര തന്നെ നാം പരിശ്രമിച്ചാലും ഈ ഒരു മരിച്ച അവസ്ഥയിൽ നിന്ന് നടക്കുന്നതിനൊരു വ്യത്യാസം നമുക്ക് സ്വയമേ ചെയ്യുവാൻ സാധിക്കത്തില്ല. പക്ഷെ God, in His love, mercy and grace, He made us alive in Christ. ഹാലലിയ. ഈ ബൈബിളിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വാക്യമാണ് എട്ടാമത്തെ വാക്യം. ഇറ്റ് സേസ് ലൈക്ക് ദിസ്, ഫോർ ബൈ ഗ്രേസ് വി ആർ സേവ്ഡ് ത്രൂ ഫെയ്ത്ത് ആൻഡ് ഇറ്റ് ഈസ് നോട്ട് അവർ ഡൂയിങ് ബട്ട് എ ഗിഫ്റ്റ് ഓഫ് ഗാഡ്. No matter we try our level best, no matter we put in all our effort, no matter we try to do everything that we can, yet we would still continue walking in debt. But God, out of His grace and mercy, He made us alive in Christ to walk alive as a living in Christ Jesus. നാം എത്ര പരിശ്രമിച്ചാലും നാം ആ മരിച്ച അവസ്ഥയിൽ തന്നെ നാം നടക്കാൻ സാധിക്കത്തുള്ളൂ. നാം പാപത്തിലും അതിക്രമത്തിലും മരിച്ച അതേ അവസ്ഥയിൽ തന്നെ നാം നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ദൈവം തൻ്റെ കൃപയിൽ, ഹല്ലേലൂയ, നമ്മളെ ഈ ക്രിസ്തുവിൽ ജീവനുള്ളവരാക്കി ജീവനോടെ നടക്കുവാൻ നമ്മളെ വിളിച്ചു. Hallelujah. So we are now not dead walking, but we are walking alive in Christ Jesus. Let me move ahead. Hallelujah. Let me say like this: when you walk dead, you are children of wrath. നാം കോപത്തിൻ്റെ മക്കളാണ്. പക്ഷെ നാം ജീവനുള്ള ക്രിസ്തുവിൽ നടക്കുമ്പോൾ നാം ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളാണ്. നാം മരിച്ചവർ, വെൻ വി വാക്ക് ആസ് ഡെഡ്, യു പോർട്രേ ദ വിക്കറ്റ്നെസ് ഓഫ് ദ ഡെവിൾ, ബട്ട് വെൻ യു വാക്ക് ഇൻ ക്രൈസ്റ്റ്, യു റിഫ്ലക്ട് ദ ഗുഡ്നെസ് ഓഫ് ഗാഡ്. നാം മരിച്ചവരായി നടക്കുമ്പോൾ പിശാചിൻ്റെ പ്രവൃത്തികളാണ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. പക്ഷേ നാം ജീവനുള്ള ക്രിസ്തുവിൽ നടക്കുമ്പോൾ നാം ജീവനുള്ള ദൈവത്തിൻ്റെ നന്മകളെ നമ്മുടെ ജീവിതത്തിൽ കൂടെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് നാം നടക്കുന്നത്. Let us check within ourselves. Am I still walking dead or am I walking alive in Christ Jesus? ഒന്നാമതായി, number one is walking dead and walking alive in Christ Jesus. Let me move ahead. The second one is walking worthy of your calling. Walking worthy of your calling. Ephesians ലേഖനം 4 അധ്യായം അതിന്റെ 1 വാക്യം. The book of Ephesians chapter 4 and verse 1. It says like this: I therefore, a prisoner for the Lord,
urge you to walk in a manner worthy of your calling to which you have been called. These days, we don't usually see a traffic police anywhere around here. But in certain other places, in other countries, instead of a traffic signal, there will be a traffic police. And now, this traffic police controls the traffic. He would be standing in the middle of the road, and he is not afraid of the traffic, that the cars and trucks that are coming at a high speed against him, because he knows within himself that he has an authority within himself, that he is the traffic police. And when he shows his hand to stop the car or the truck or any vehicle that is coming at any speed, they have to stop there. He knows that he has an authority within himself, that when he shows his hand, the car has to stop over there. Just the same way, my dear brothers and sisters, to walk worthy of your calling, you need to know what is the calling that you have in your life. വിളിക്കൊത്തവണ്ണം നടക്കണമെങ്കിൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ആ വിളി എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. വിളി മനസ്സിലാക്കാതെ എത്ര തന്നെ നടന്നാലും നമ്മൾ ആ വിളിക്കൊത്തവണ്ണം നടക്കുവാൻ സാധിക്കുകയില്ല. നമുക്ക് നടക്കാം, നമുക്ക് ഓടാം, ചാടാം, പലതും ചെയ്യാം, പക്ഷെ വിളി എന്താണ് മനസ്സിലാക്കാത്ത കാലം നമുക്ക് ആ വിളിക്ക് ഒത്തവണ്ണം നടക്കുവാനേ സാധിക്കത്തില്ല. ഈ ബൈബിൾ നാം പരിശോധിച്ച് വരുമ്പോൾ അനേക വിളിയെ പറ്റി പറയുന്നുണ്ട്. When you check the Bible speaks about a lot of calling, various callings. Called to belong to Jesus, called according to the purpose of Christ, called to the knowledge of truth, called to the newness of life, called to labor in God's vineyard, a high and prestigious calling as sons and daughters, called to be a chosen people, a royal priesthood, a holy nation. Unless we understand what the calling that we have in our life, ഈ വിളി മനസ്സിലാക്കാതെ, ഈ വിളിയുടെ പ്രത്യേകത നാം മനസ്സിലാക്കാതെ, ഈ വിളിയുടെ ആഴം മനസ്സിലാക്കാതെ, ഈ വിളിയിലുള്ള ആശ മനസ്സിലാക്കാതെ നമുക്ക് ഒരിക്കലും അതിനൊത്തവണ്ണം നടക്കുവാൻ സാധിക്കത്തില്ല. നോ മാറ്റർ വി ഹാവ് എ ഗ്രേറ്റ് കോളിംഗ് ഓൺ ആർ ലൈഫ്, യെറ്റ് ഇഫ് യു ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് ദ കോളിംഗ്, വി വുഡ് നോട്ട് ബി ഏബിൾ ടു വാക്ക് വെർതി ഓഫ് ഇറ്റ്. ജസ്റ്റ് ലൈക്ക് അതർ വാക്സ്, മറ്റ് നടപ്പിനെ പോലെ, നാം മുമ്പ് കണ്ട നടപ്പിനെ പോലെ, ഈ ഒരു വിളിക്ക് ഒത്തവണ്ണം നടക്കുന്നതിലും ചില പ്രത്യേകതകളുണ്ട്. നമുക്ക് വെറുതെ എങ്ങനെ പറയാൻ പറ്റത്തില്ല, ഓ ഞാൻ വിളിക്കൊത്തവണ്ണമാണ് നടക്കുന്നത്. യു കാൻ ജസ്റ്റ് സിംപ്ലി സേ, ഓ ഐ എം വാക്കിംഗ് അക്കോർഡിംഗ് ടു ദ കോളിംഗ് ദാറ്റ് ഇസ് ഓൺ മൈ ലൈഫ്, ഐ എം വാക്കിംഗ് വെർതി ഓഫ് ദ കോളിംഗ് ഓൺ മൈ ലൈഫ്. യു കനോട്ട് ജസ്റ്റ് സിംപ്ലി സേ ദാറ്റ്, ബിക്കോസ് ഇഫ് യു ആർ വാക്കിംഗ് വെർതി ഓഫ് യുവർ കോളിംഗ്, ഇറ്റ് വിൽ ബി എവിഡന്റ് ഓൺ ദി ഔട്ട്സൈഡ്, ഇറ്റ് വിൽ ഷോ ദ ഫ്രൂട്ട്സ് ഓൺ ദി ഔട്ട്സൈഡ്. ലെറ്റ് മീ ടെൽ യു വാട്ട് ആർ ദ ഫ്രൂട്ട്സ് ദാറ്റ് വുഡ് ബി എവിഡന്റ് ഓൺ ദി outside when you walk worthy of your calling. Ephesians chapter 4 and verse 2 and 3 shows the fruit that will be evident when you walk worthy of your calling. നമ്മുടെ ജീവിതത്തിൽ വിളിക്ക് ഒത്തവണ്ണം നടക്കുമ്പോൾ ചില ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാൻ ഇടയാകും. എഫേസ്യർക്കെതിരെ 4:2-3 വാക്യത്തിൽ അതിനെപ്പറ്റി പറയുകയാണ്. ദ ഫ്രൂട്ട്സ് ആർ ഹ്യൂമിലിറ്റി, ജെന്റിൽനെസ്, പേഷ്യൻസ്, ബെയറിംഗ് വൺ അനദർ, ലവ് ആൻഡ് മെയിൻറ്റെയിനിങ് unity. When you make an effort to walk honoring the calling of God over your life, it will immediately show its effect on the surrounding. നമുക്ക് ചുറ്റും അതിൻ്റെ ഒരു ഫലം, അതില്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ് കാണുവാൻ ഇടയാകും. അബ്രഹാമിൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് നോക്കാം. ലെറ്റ്സ് ലുക്ക് ഇൻ ടു ദ ലൈഫ് ഓഫ് അബ്രഹാം. യു നോ, ഗാഡ് ഗേവ് ഹിം എ particular and a very high calling over his life, and Abraham walked worthy of that calling. There was someone else who joined with Abraham. His name was Lot. Lot joined Abraham, and you know what? Abraham was not just blessed, but even Lot was also blessed along with Abraham. Look into the life of Joseph. യോസഫിന്റെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കാം. യോസഫിനും ഒരു വിളി ഉണ്ടായിരുന്നു യോസഫിന്റെ ജീവിതത്തിൽ. ആ വിളിക്ക് ഒത്തവണ്ണം യോസഫ് നടക്കുവാനിടയായി. No matter if it is a slave in the house of Potiphar or in the jail or even in the palace before Pharaoh, yet Joseph walked worthy of his calling. തന്നെ വിളിച്ച വിളിക്ക് ഒത്തവണ്ണമാണ് യോസഫ് നടന്നത്. അതിന്റെ പ്രതിഫലം, അതിന്റെ
പ്രതിഫലം അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ നോട്ട് ജസ്റ്റ് ജോസഫ് വാസ് ബ്ലെസ്ഡ് ബട്ട് ഈവൻ പോത്തിഫർ വാസ് ബ്ലെസ്ഡ്. യോസഫ് അനുഗ്രഹിക്കപ്പെട്ട ഒപ്പം തന്നെ അത് പോത്തിഫറിനും അനുഗ്രഹമായി മാറി. യോസഫ് വിളിക്കൊത്തവണ്ണം നടന്നപ്പോൾ യോസഫ് കാരാഗ്രഹത്തിൽ അനുഗ്രഹപ്പെടുക മാത്രമല്ല, യോസഫ് ചെയ്തതൊക്കെയും ഇറ്റ് വാസ് എ സക്സസ്. ഈവൻ ദ ജയിലർ എൻജോയ്ഡ് ദ സക്സസ് അലോങ് വിത്ത് ജോസഫ്. ആൻഡ് വെൻ ജോസഫ് വാസ് ഇൻ ദ പാലസ്, ദൈവം യോസഫിനെ മാത്രമല്ല അനുഗ്രഹിച്ചത്, യോസഫ് വിളിക്കൊത്തവണ്ണം നടന്നപ്പോൾ ആ ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുവാനിടയായി. ഇന്ന് രാത്രികാലം പ്രിയ ദൈവമക്കളോടെ പറയട്ടെ, നമ്മുടെ വിളി നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ, ദ മൊമെന്റ് യു റിയലൈസ് ദ കോളിംഗ് ദാറ്റ് ഈസ് ഓവർ യുവർ ലൈഫ്, ഹല്ലേലൂയ, ആ വിളിയുടെ ഒരു അതോറിറ്റി ഉണ്ട്, ആ വിളിക്കകത്തുള്ള ഒരു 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 അഭിഷേകമുണ്ട്, ആ വിളിക്കകത്തുള്ള ആ ആഴവും ആ വിളിക്കകത്തുള്ള ആ ഒരു ഒരു യുണീക്നെസ്, ആ ഒരു പെർട്ടിക്കുലാരിറ്റി നാം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ദെൻ വി വുഡ് ബി എ ബ്ലെസ്സിംഗ് നോട്ട് ഫോർ ജസ്റ്റ് ഫോർ അസ്, ഇറ്റ് വുഡ് ബിക്കം എ ബ്ലെസ്സിംഗ് ഫോർ ഓൾ ദാറ്റ് ഈസ് അറൌണ്ട് അസ്. ഹല്ലേലൂയ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ദ ട്രാഫിക് ഡിഡന്റ് കൺട്രോൾ ദ ട്രാഫിക് പോലീസ്, ബട്ട് ദ ട്രാഫിക് പോലീസ് കൺട്രോൾഡ് ദ ട്രാഫിക്. ട്രാഫിക് പോലീസിന് തൻ്റെ ഉള്ളിലുള്ള അതോറിറ്റി, തൻ്റെ മേലുള്ള അതോറിറ്റി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ആ ട്രാഫിക് അല്ല, ആ ഗതാഗതമല്ല ട്രാഫിക് പോലീസിനെ നിയന്ത്രിച്ചത്, പക്ഷെ ട്രാഫിക് പോലീസാണ് ഗതാഗതത്തെ നിയന്ത്രിക്കുവാനിടയായത്. അതുപോലെ തന്നെ 14 വാക്യത്തിലേക്ക് വരുമ്പോൾ ഇപ്രകാരമാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നാം ഈ വിളിക്ക് ഒത്തവണ്ണം നടന്നു തുടങ്ങുമ്പോൾ, ദെൻ നത്തിങ് ക്യാൻ ടോസ് അസ് ടു ആൻഡ് ഫ്രോ വിത്ത് റോങ് ഡോക്ട്രിൻസ് ആൻഡ് ഹ്യൂമൻ ഡിസെപ്ഷൻ ആൻഡ് കണ്ണിങ് സ്കീംസ്. ഹല്ലേലൂയ. മനുഷ്യരുടെ തെറ്റായ ഉപദേശങ്ങളിലോ മനുഷ്യരുടെ കെണികളിലോ നാം വീണു പോകാതെ വണ്ണം നമുക്ക് നേരോടെ നമുക്ക് നേരെ നടക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. ലെറ്റ് അസ് വാക്ക് വർദി ഓഫ് ദ കോളിംഗ് ഓഫ് ഗോഡ്. ഹല്ലേലൂയ. നമ്മുടെ മേലുള്ള വിളിക്ക് ഒത്തവണ്ണം നമുക്ക് നടക്കാം. ഒന്നാമതായി നാം പഠിച്ചു, മരിച്ച ഒരു നടപ്പിൽ നിന്നും ജീവനുള്ള ദൈവത്തിൽ അല്ലെങ്കിൽ ജീവനുള്ള ക്രിസ്തുവിലുള്ള നമ്മുടെ നടപ്പ്. വാക്കിംഗ് നോട്ട് ആസ് ഡെഡ് ഓർ ഇൻ ഡെഡ് ബട്ട് വാക്കിംഗ് എ ലൈവ് ഇൻ ക്രൈസ്റ്റ് ജീസസ്. സെക്കൻഡ്, വി ലേൺ വാക്കിംഗ് വർദി ഓഫ് ദ കോളിംഗ് ഓവർ ആ ലൈഫ്. Third is something that is very interesting and very good. It's called a useless walk. A useless walk. I have termed it as useless walk. Ephesians chapter 4 and verse 17, it reads like this. Now this I say and testify in the Lord that you must no longer walk as Gentiles do in the futility of their minds or in the uselessness of their mind. Now, let me ask you a question here. Haven't you come across people whom you ask, hey, where are you going? They would be like, nothing, I'm just going, you know. ചില ആൾക്കാരോട് നമ്മൾ ചോദിക്കുകയാണ്, എവിടോട്ടാണ് പോകുന്നത്, എവിടെ പോവുക? അപ്പോൾ അവർ പറയും, എങ്ങുമില്ല, ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്, അതിനകത്ത് വലിയ പ്രയോജനമൊന്നുമില്ല, നടക്കാൻ ഇറങ്ങി എന്താണ് ഉദ്ദേശം, നടക്കാൻ ഇറങ്ങിയതിൻ്റെ ഉദ്ദേശം എന്താണ്, നടക്കാൻ ഇറങ്ങിയതിൻ്റെ കാരണം എന്താണ്, അങ്ങനെയൊന്നുമില്ല, വെറുതെ ഒരു ഒരു ലക്ഷ്യമില്ലാത്ത ഒരു നടപ്പ്. ചിലപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ സംടൈംസ് വി ഗോ ഫ്രം ആ ബെഡ്റൂം ടു ആ കിച്ചൺ, ആൻഡ് വെൻ വി കം ടു കിച്ചൺ വി ആസ്ക്, Why did I come to the kitchen? അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ നടക്കള വരെ നടന്നു വരും, നടന്നു വന്ന് അടുക്കളയിൽ എത്തുമ്പോൾ നമ്മൾ ചെയ്യാം, ഞാൻ എന്തിനാണ് ഇവിടം വരെ വന്നത്, ഞാൻ എന്തെടുക്കാനാണ് വന്നത്. വി ജസ്റ്റ് ഫോർഗെറ്റ്. സെയിം വേ പോൾ ഈസ് മെൻഷനിങ് ഓവർ ഹിയർ, ദർ ഇസ് എ യൂസ്ലെസ് വാക്ക്. ആൻഡ് യു നോ വാട്ട്, ദ റീസൺ വൈ വി വാക്ക് ഇൻ എ യൂസ്ലെസ് വേ വിത്തൗട്ട് എനി പർപ്പസ് ഈസ് ബിക്കോസ് അവർ ദെയർ അണ്ടർസ്റ്റാൻഡിങ് ഹാസ് ഗോൺ ഡാർക്ക് ആൻഡ് ദേ ഹാവ് കെപ്റ്റ് ദംസെൽഫ് അവേ ഫ്രം God. One thing you need to understand, my dear brothers and sisters, the more you walk close with God, there will be a purpose to your life. But the moment you start walking away from the presence of God, ദൈവസന്നിധിയിൽ ദൈവത്തിനോടൊപ്പം നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. പക്ഷെ ദൈവത്തിൽ നിന്ന് അകന്ന് നടക്കുമ്പോൾ, when you walk away from the presence of God, you're walking. You're still walking like the others do. You're still walking like your siblings. You're walking like your parents. You're walking like any other your believers. But there won't be a use to it.
You would be walking, but there won't be a use to it. Now, this useless walk also has its characteristics, and it affects every area of our life. ഈ ഉദ്ദേശമില്ലാതെ ഈ അവരുടെ അണ്ടർസ്റ്റാൻഡിംഗ് ഡാർക്ക് ദ അണ്ടർസ്റ്റാൻഡിംഗ് ഹാസ് ഗോൺ ഡാർക്ക് ആൻഡ് ദ ഹാവ് കെപ്റ്റ് ദംസെൽഫ് അവേ ഫ്രം ഗോഡ്. അവരുടെ അറിവ് ഇരുണ്ടു പോയും അവർ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു നടക്കാൻ തുടങ്ങിയപ്പോൾ ദ വാക്ക് ബിക്കേം യൂസ്ലെസ്. ഉപയോഗമില്ലാത്ത ഒരു നടപ്പായി മാറി. ഉപയോഗമില്ലാത്ത ഈ നടപ്പ് നടന്നാൽ അത് നമ്മുടെ സംസാരത്തിലും നമ്മുടെ ജീവിത ശൈലിയിലും നമ്മുടെ ആത്മീയത്തിലും അത് വളരെ റിഫ്ലക്ട് ചെയ്യും. ഇറ്റ് സേസ് ലൈക്ക് ദിസ് ഇൻ സ്പീച്ച്, ഇറ്റ് ബിക്കംസ് ഫോൾസ്ഹുഡ്, കറപ്റ്റ്, സ്ലാൻഡർ ആൻഡ് ഫുളിഷ് ടോക്ക്. ഇൻ ലൈഫ് സ്റ്റൈൽ ഇറ്റ് ബിക്കംസ് ബിറ്റർ, ഇറ്റ് ബ്രിങ്സ് വ്രാത്ത്, ആങ്കർ ആൻഡ് സെക്ഷുവൽ ഇമ്മോറാലിറ്റി. ഇൻ സ്പിരിച്വാലിറ്റി യു വുഡ് ലൂസ് ദ ലൈക്നെസ് ഓഫ് ഗോഡ്. ദൈവത്തോട് ചേർന്ന് കടന്നപ്പോൾ ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും നമ്മുടെ മേൽ അങ്ങ് ഉണ്ടായിരുന്നു. പക്ഷെ ദൈവത്തിനകന്ന് നടക്കാൻ തുടങ്ങുമ്പോൾ ആ സാദൃശ്യവും സ്വരൂപവും നഷ്ടപ്പെട്ടു തുടങ്ങും. യു വുഡ് ലാക്ക് ദ ലൈക്നെസ് ഓഫ് ഗോഡ് ആൻഡ് യു വുഡ് ലാക്ക് ഫോർഗിവ്നെസ് ഇൻ യുവർ ലൈഫ്. പോൾ സേസ് റാദർ ദാൻ വാക്കിംഗ് വിത്തൗട്ട് ആൻ എയിം, ഇൻ ചാപ്റ്റർ 5 ആൻഡ് വേഴ്സ് 1, പോൾ സേസ് വാക്ക് ഇൻ ലവ്, സ്നേഹത്തിൽ നടക്കുക. കർത്താവായ യേശു ക്രിസ്തുവാണ് ഇതിലെ ഏറ്റവും നല്ല ഒരു ഉദാഹരണം ഇവിടെ പറയുവാൻ വേണ്ടി. ജീസസ് ക്രൈസ്റ്റ് ഡിഡൻ കം ടു ദിസ് വേൾഡ് വിത്തൗട്ട് എനി പേർപ്പസ് ഓർ വിത്തൗട്ട് എനി എയിം. ഏർലി മോർണിംഗ് ജീസസ് ഡിഡൻ വേക്ക് അപ്പ് ആൻഡ് ഹി ഡിഡൻ വാക്ക് വിത്തൗട്ട് എനി എയിം ത്രൂ ഔട്ട് ദ ലാൻഡ് ഓഫ് ഇസ്രായേൽ. ഇസ്രായേൽ നാട്ടിൽ കൂടെ വെറുതെ ഒരു ഉദ്ദേശമില്ലാതെ അല്ല ക്രിസ്തു നടന്നത്. ബട്ട് ക്രൈസ്റ്റ് ഹാഡ് എ സ്പെസിഫിക് എയിം ഇൻ ഹിസ് ലൈഫ്, ദാറ്റ് വാസ് സാൽവേഷൻ ഫോർ ഹ്യൂമാനിറ്റി. ദ പേർപ്പസ് ഓഫ് ജീസസ് വാസ് ബെസ്റ്റ് റാപ്ഡ് ഇൻ ഹിസ് ലവ്. ഈ ഒരു സ്നേഹം നാം മനസ്സിലാക്കുകയും ഈ ഒരു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നാം നടന്നു തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിനും ഇതുപോലെ ചില ലക്ഷ്യങ്ങൾ ഉണ്ടാവാനിടയാകും. വി വുഡ് ഓൾസോ ഹാവ് പേർപ്പസ് ഇൻ അവർ ലൈഫ് ആൻഡ് വെൻ വി ബിഗിൻ ടു വാക്ക് ഇൻ ലവ് ഓഫ് ജീസസ് ക്രൈസ്റ്റ്, വി നോട്ട് ഓൺലി വുഡ് ഹാവ് എ പേർപ്പസ് ഇൻ അവർ ലൈഫ് ബട്ട് വി വുഡ് ബിക്കം ദ ബെസ്റ്റ് ഫ്രാഗ്നൻറ്റ് ഓഫറിംഗ് ഫോർ ഗാഡ്. ഹല്ലേലൂയാ. നെക്സ്റ്റ് ഇറ്റ് സേസ് when you have the purpose in life, then hatred will have no place, but kindness will overflow in your life. Anger will have no place in your life, but forgiveness will overflow in your life. Let me tell you, when useless walking gains nothing for you, verade ulla ee nadappil nam onnum thanne lebikkadirikkumbol, kristuvinte snehathil nadakkumbol namukku onnu lebikkum, adu nithyathilulla avakashamaanu. When we begin to walk in the love of Christ, it says in chapter 5 and verse 5 that we would receive the inheritance that is in the kingdom of God. Let's turn away ourselves from useless walk to walking in love. Number 4 is walk as children of light. Walk as children of light. Ephesians chapter 5 and verse 8, it says like this: For at one time you were darkness, but now you are the light in the Lord. Walk as children of light. You know what, brothers and sisters, we all are the children of light. In the book of Psalms, സങ്കീർത്തനക്കാരൻ ഇപ്രകാരമാണ് പറയുന്നത്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ പിന്നെ ലജ്ജിച്ചു പോയിട്ടില്ല. Those who looked on the Lord, they were radiant and their face was not put to shame. In the book of Matthew, when it comes over here, Jesus himself says that you are the light of this world. My dear brothers and sisters, understand whether you are walking in light as the children of light or you're walking in darkness as the children of darkness. മനസ്സിലാക്കാൻ ഒരുപാട് അങ്ങോട്ട് അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നും വേണ്ട. ദ സിമ്പിൾ വേ ടു അണ്ടർസ്റ്റാൻഡ്, ഇഫ് യു ആർ വാക്കിംഗ് ആസ് എ ചിൽഡ്രൻ ഓഫ് ലൈറ്റ് ഓർ ഇഫ് യു ആർ വാക്കിംഗ് ആസ് ചിൽഡ്രൻ ഓഫ് ഡാർക്ക്നെസ്, ജസ്റ്റ് ചെക്ക് ഇഫ് ഇൻ യുവർ ലൈഫ് യു ആർ പ്രൊഡ്യൂസിംഗ് ദ വർക്ക് ഓഫ് ഡാർക്ക്നെസ് ഓർ ദ വർക്ക് ഓഫ് ലൈറ്റ്. നാം വെളിച്ചത്തിലാണോ വെളിച്ചത്തിൻ്റെ മക്കളായിട്ടാണോ നടക്കുന്നത്, ഇരുളിൻ്റെ മക്കളായിട്ടാണോ നടക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ പ്രവൃത്തി എപ്രകാരം എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നാം വെളിച്ചത്തിൻ്റെ പ്രവൃത്തിയാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്, അതോ ഇരുട്ടിൻ്റെ പ്രവൃത്തിയാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ എന്താണ്? ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ, ഇറ്റ് ബ്രിങ്സ് അൺഫ്രൂട്ട്ഫുൾ വർക്ക്, ഫലമില്ലാത്ത പ്രവൃത്തിയായിരിക്കും. ആൻഡ് ഇറ്റ് ഈസ് ഗുഡ് ഫോർ നോ വൺ, ആൻഡ് ഇറ്റ് ഈസ് ഷെയിംഫുൾ, ആൻഡ് ഇറ്റ് ഈസ് ഡൺ in
secret, but the work of light, it is something that pleases God. ദൈവത്തിന്റെ പ്രസാദകരമായ പ്രവൃത്തിയാണ് വെളിച്ചത്തിന്റെ പ്രവൃത്തി. ഇറ്റ് എക്സ്പോസസ് ദ വർക്ക് ഓഫ് ഡാർക്ക്നെസ്. പ്രിയ ദൈവമക്കളെ, നാം ആണെങ്കിൽ കഷ്ടപ്പെട്ട് ഇരുട്ടിന്റെ പ്രവൃത്തിയെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണ്ട. നാം വെളിച്ചത്തിലേക്ക് നടക്കുമ്പോൾ തന്നെ ആ വെളിച്ചം കാരണം തന്നെ ഇരുട്ടിന് പിന്നെ അവിടെ നിൽക്കുവാൻ കഴിയുകയില്ല. The darkness cannot stay when light is shining. Hallelujah. But Paul says like this: Are we willing to rise up from our slumber, allow Christ to shine in us, so that no darkness can stand in its path? Hallelujah. Just as we sing, there's no shadow that God cannot light up. Hallelujah. Let's be the children of light, walking as the children of light. ഇന്ന് രാത്രികാലം ഇരുട്ടിന്റെ മക്കൾ അല്ലാതെ വെളിച്ചത്തിന്റെ മക്കളായി, വെളിച്ചത്തിന്റെ മക്കളായി നമുക്ക് നടക്കാം. സോ വി ലുക്ക്ഡ് അറ്റ് കപ്പിൾ ഓഫ് ദം. നമ്പർ വൺ ഇസ് നോട്ട് വാക്കിംഗ് ആസ് ഡെഡ് ബട്ട് വാക്കിംഗ് അലൈവ് ഇൻ ക്രൈസ്റ്റ്. നമ്പർ ടു, വി സോ വാക്കിംഗ് വർദി ഓഫ് യുവർ കോളിംഗ്. നമ്പർ ത്രീ, വി ഫൈൻഡ് നോട്ട് എ യൂസ്ലെസ് വാക്ക് ബട്ട് വാക്കിംഗ് ഇൻ ദ ലവ് ഓഫ് ക്രൈസ്റ്റ്. നമ്പർ ഫോർ, വി സോ വാക്ക് ആസ് ചിൽഡ്രൻ ഓഫ് ലൈറ്റ്. ഫൈനലി ലെറ്റ് മീ സേ ദിസ്: Walk in a wise, in wisdom of God. A wise walk. Number five, a wise walk. You know what? Wisdom is not something that you can get in a pharmacy, grocery store, or in a black market, or online, or from any place, or anyone of this world. ജ്ഞാനം എന്ന് പറയുന്നത് ഒരു ഫാർമസിയിൽ നിന്നോ ഒരു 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 റേഷൻ കടയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാർക്കറ്റിൽ നിന്നോ ഓൺലൈനിൽ നിന്നോ മറ്റേതൊരു സ്ഥലത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നോ ലഭിക്കുന്നതല്ല. ജ്ഞാനം യഹോവയിൽ നിന്ന് ലഭിക്കുന്നതെന്നാണ്. Wisdom is something that you receive from the Lord. Hallelujah. When you receive the wisdom, then you walk in the wisdom of God. When you walk in the divine wisdom, then Paul says these are the characteristics to check within yourself: Am I walking in wisdom or am I walking in the foolishness of the world? ഞാൻ ലോകത്തിന്റെ ബോഷ്കിലാണോ നടക്കുന്നത് അതോ ദൈവിക ജ്ഞാനത്തിലാണോ നടക്കുന്നത് എന്ന് അറിയുവാൻ വേണ്ടി അപ്പോസ്തലനായ പൗലോസ് ചില ക്യാരക്ടറിസ്റ്റിക്സ് അവിടെ പറയുകയാണ്. നമ്പർ വൺ, when you walk in wisdom, you would make the best use of time. സമയം തക്കത്തിന് നാം ഉപയോഗിക്കും. Second, when you walk in the divine wisdom, you seek to be filled with the Holy Spirit. ഈ പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ വേണ്ടി നാം ആഗ്രഹിക്കും. നാം ജ്ഞാനത്തിൽ നടക്കുമ്പോൾ യു വുഡ് ടേക്ക് ഡിലൈറ്റ് ടു ഷെയർ ദ വേർഡ് ഓഫ് ഗോഡ് ദാറ്റ് ഇസ് ഇൻ യുവർ ഹാർട്ട്. നമ്മുടെ ഉള്ളിൽ ദൈവം നൽകി തന്ന ഈ വചനം മറ്റുള്ളവർക്ക് പങ്കിടുവാൻ വേണ്ടി നാം ഒരുപാട് ആഗ്രഹിക്കും. When you walk in wisdom, you would give thanks always and forever. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: കൗണ്ട് ഇറ്റ് ആസ് ഓൾ ജോയ് വെൻ യു ഫേസ് ഓൾ ദീസ് trials. I was speaking to the youngsters the other day and I told them that you are not counting it as a joy because you have trials in your life, but you are rejoicing knowing what the outcome will be when you come out of this trial. Oh, എൻ്റെ ജീവിതത്തിൽ പരിശോധന ഉണ്ട് എന്ന് വിചാരിച്ചല്ല ഞാൻ സന്തോഷിക്കുന്നത്, പക്ഷെ ഞാൻ ക്രിസ്തുവിൽ സന്തോഷിക്കുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം ഈ പരിശോധനകളൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തു വരുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ആ ഒരു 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 നന്മ ഓർത്തുകൊണ്ടാണ് ഞാൻ യഹോവയിൽ സന്തോഷിക്കുന്നത്. Hallelujah. So when you walk in wisdom, you would give thanks to God. When you walk in wisdom, you would be submissive to all and show your reverence to God. Now that you have heard this word, you might be enthusiastic and you might be excited enough to now check, and you might be thinking, yes, I have these flaws in my life, these are the wrong walks that I have in my life, now it's time for me to change. Yes, it's good that you are willing to renew your mind and renew yourself and to have a renewed walk. But let me tell you, before you step out to walk, or before you step out to go for a run, before you step out to go for a jog or a jump, the primary thing that you do is you would prepare your leg for that. You would prepare your feet for that. നാം നടക്കാനോ ഓടാനോ ചാടാനോ ജോഗ് ചെയ്യാനോ എന്തിനു തന്നെ നാം പുറത്തിറങ്ങുന്നതിന് മുമ്പേ നമ്മുടെ കാൽ നമ്മളൊന്ന് ഒരുക്കാറുണ്ട്. We wear the right shoes, or we wear the right sandal, that or the flip-flop or whatever it is, to prepare our feet. And Apostle Paul says the same thing in Ephesians chapter
6 and verse 15. He says, "Therefore, wear shoes for your feet, putting on the readiness of the gospel of peace." ഹല്ലേലൂയ്യ. കാലിന് ചെരുപ്പായിട്ട് സമാധാന സുവിശേഷത്തിൻ്റെ ഒരുക്കമുള്ളവർ ആയിരിക്കാം. ഹല്ലേലൂയ്യ. പുറപ്പാട് പുസ്തകം 12:11 ദ ബുക്ക് ഓഫ് എക്സോഡസ് ചാപ്റ്റർ 12:11 ഇറ്റ് ഷോസ് ആസ് എ ഷൂ ഓഫ് റെഡിനെസ് ഇൻ അവർ ലൈഫ്. ദ ബുക്ക് ഓഫ് റൂത്ത് ചാപ്റ്റർ 4:7 ഇറ്റ് ഷോസ് ആസ് എ ഷൂ ദാറ്റ് റിഡീംസ് അസ്. നമ്മളെ വീണ്ടെടുത്ത ഒരു ചെരുപ്പ് നമുക്ക് അവിടെ കാണാം. ഇൻ ദ ബുക്ക് ഓഫ് എഫീഷ്യൻസ് ഓവർ ഹിയർ വി ഫൈൻഡ് ഇറ്റ് ഇസ് എ of the gospel of peace. No matter your path is so much full of unrest and lacking peace, it is full of thorns and thistles and rocks, yet when you wear this shoe that's a gospel of peace, you can walk with peace, not worrying about anything that is over there on the ground. You may be walking to the mountain tops or to the valley, but since you have the gospel of peace on your feet, you can walk with that divine peace in your heart. In the book of Deuteronomy chapter 29:5 it says like this: the children of Israel, they walked through the wilderness for 40 long years, yet their sandal did not wear off. 40 വർഷക്കാലം ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ കൂടെ നടന്നിട്ടും അവരുടെ ചെരുപ്പ് തേഞ്ഞു പോയിട്ടുമില്ല. ഇന്ന് രാത്രികാലം ഞാൻ വിളിച്ചു പറയട്ടെ എൻ്റെ പ്രിയ ദൈവമക്കളോട്, നാം എത്ര നാൾ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നാലും, അല്ല എത്ര വർഷം കഴിഞ്ഞാലും, എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും, എത്ര തന്നെ സെഞ്ചുറീസ് കഴിഞ്ഞാലും, ഹല്ലേലൂയ, ഈ വചനത്തിന് ഒരു വ്യത്യാസവും വരികയില്ല. കൊറോണ വൈറസ് വന്നപ്പോൾ നമ്മുടെ ജീവിത ശൈലിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നീക്കങ്ങൾക്കും വ്യത്യാസം വന്ന്, പക്ഷേ ഈ വചനത്തിൻ്റെ സുവിശേഷത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ലെറ്റ് മീ ടെൽ യു, കൊറോണ വൈറസ് ക്യാൻ ഇൻഫ്ലുവൻസ് അവർ ലൈഫ്, ക്യാൻ മേക്ക് ചേഞ്ചസ് ടു അവർ ലൈഫ് സ്റ്റൈൽ, ബട്ട് ഇറ്റ് വുഡ് നെവർ ചേഞ്ച് ദ മെസ്സേജ് ഓഫ് ദ ഗോസ്പൽ, ആൻഡ് ദാറ്റ് വുഡ് നെവർ വെയർ ഓഫ്. ഹല്ലേലൂയ. ഇറ്റ് ഈസ് സംതിങ് ദാറ്റ് പ്രിപ്പയർസ് അസ്, ദാറ്റ് ഗിവ്സ് അസ് റെഡിനെസ്. ഇറ്റ് ഈസ് സംതിങ് ദാറ്റ് റിഡീംസ് അസ്. It is something that gives us peace. And the psalmist says like this in Psalms 119:105, "Thy word is a lamp to my feet and a light to my path." Hallelujah. ഈ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമായിരിക്കുന്നു. ഇന്ന് രാത്രികാലം നാം നടക്കാൻ തയ്യാറാണ്, ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നടക്കുവാൻ വേണ്ടി, ജീവനുള്ള ക്രിസ്തുവിൽ നടക്കുവാൻ വേണ്ടി. ഹല്ലേലൂയ. ജീവനുള്ള ദൈവത്തിങ്കിൽ നടക്കുവാൻ വേണ്ടി, വിളിക്കൊത്തവണ്ണം നടക്കുവാൻ വേണ്ടി. ഹല്ലേലൂയ. വിളിയുടെ ആശ അറിഞ്ഞു തന്നെ നടക്കുവാൻ വേണ്ടി, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നടക്കുവാൻ വേണ്ടി, ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നടക്കുവാൻ വേണ്ടി നാം തയ്യാറാണ്. പക്ഷെ നമ്മുടെ ചുറ്റും അന്ധകാരം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ എങ്ങോട്ട് തിരിയണം, എങ്ങോട്ട് അടുത്ത് ചുവട് വെക്കണം എന്ന് അറിയാതെ വണ്ണം ഇന്ന് രാത്രി കാലം ആയിരിക്കുന്ന ഏതെങ്കിലും ദൈവമക്കളുണ്ടെങ്കിൽ ഈ വചനം നമ്മുടെ കാലിന് ഒരു ദീപമായി മാറട്ടെ. Let this word become the light to our path and the lamp to our feet. Hallelujah. And let it show the direction where we need to make our step. Hallelujah. As we close, let me just give you a quick recap. Let's just analyze within ourselves. As I wear this word of God, the gospel of peace, as a sandal, as a shoe to my feet, is my walk a dead walk, or am I walking alive in Jesus Christ? Is my walk worthy of the calling that is over my life? Am I having a useless walk, or am I walking in love? Am I walking as a children of light, or am I walking as a children of darkness? Am I walking in the wisdom of God, or according to the foolishness of this world? Let's all close our eyes. നമ്മുടെ കണ്ണുകളെ എല്ലാം നമുക്ക് ഇന്ന് രാത്രികാലം ഒന്ന് അടയ്ക്കാം. നമുക്ക് ദൈവത്തിങ്കിലേക്ക് നോക്കാം. ഇന്ന് രാത്രികാലം വ്യക്തമായ ദൈവത്തിൻ്റെ ആലോചന, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ദൈവം നമ്മളോട് പറയുന്നത് നമ്മുടെ നടപ്പ് എപ്രകാരമായിരിക്കുന്നു. ഹൗ ഈസ് അവർ വാക്ക് ഇൻ അവർ ഡെയിലി ലൈഫ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ ലോകപരമായ ജീവിതത്തിൽ നാം ദൈവമക്കൾ എന്ന് പറയുന്ന നാം, നമ്മുടെ നടപ്പ് എപ്രകാരമായിരിക്കുന്നു. ദ പീപ്പിൾ ഓൺ ദ വേൾഡ്, ദേ ലുക്ക് അറ്റ് അസ്, ദേ വാച്ച് അസ്, ദേ ഒബ്സർവ് അസ്, ദേ ആർ ലുക്കിംഗ് ഓവർ അസ്, ആൻഡ് ഇൻ ദയർ മിഡ്സ്റ്റ് ഹൗ ഈസ് അവർ വാക്ക്. മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് പ്രശംസിക്കാം
എന്ന രീതിയിൽ ആണോ നമ്മുടെ നടപ്പ്? ദൈവസന്നിധിയിൽ പ്രസാദകരമായ രീതിയിലാണോ നമ്മുടെ നടപ്പായിരിക്കുന്നത്? ഇന്ന് രാത്രി കാലം നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഗ്രേഷ്യസ് ഹെവൻലി ഫാദർ, വി താങ്ക് യു വൺസ് അഗെയിൻ ഫോർ യുവർ ബ്ലെസ്ഡ് വേർഡ് ദാറ്റ് യു ബ്രോട്ട് ടു അസ്, ഓ ഫാദർ ലോർഡ് ജീസസ്. ലോർഡ്, ആസ് യുവർ വേർഡ് സ്പോക്ക് ടു അസ് ദിസ് ഈവനിംഗ്, ലോർഡ് ഹെൽപ്പ് അസ് ടു ആനലൈസ് ആൻഡ് തിങ്ക് ഹൗ അവർ വാക്ക് ഈസ്. ലോർഡ്, ഐ സബ്മിറ്റ് മൈസെൽഫ് ഇൻടു യുവർ മൈറ്റി ഹാൻഡ്. ഹാവ് ഐ ഗോൺ away from your presence, walking in the ways that are not pleasing to you, O Father Lord Jesus? Tonight we commit ourselves into your mighty hand. Lord, we come to your throne of grace, O Father Lord Jesus, and we renew ourselves to the walking that is acceptable to you, O Father Lord. Lord, we submit each and every one once again into your mighty hand. Lord, we pray that you would protect us and you would comfort us. So far you have kept us safe and sound, O Father Lord Jesus. We pray that your continued protection will be upon all of us, our kids, our children, our youths, and our young adults and our older folks, O Father Lord Jesus. We submit each and everyone into your mighty hand. Bless us all. In Jesus' most precious name we pray, and everyone said, Amen, Amen, Amen. All right, my dear brothers and sisters, have a wonderful night. God bless you. Take care. Stay safe. Amen.